ബെറ്റർസിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കാൻ പോകുന്നത് ചോക്ലേറ്റ് ഷേക്കാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അതിന് വേണ്ടുന്ന സാധനം ഒരു 200 ml മിൽക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് 1/2 ലിറ്ററിൽ ഇച്ചിരി കുറവ് പാല്. പിന്നെ വേണ്ടത് പ്ലെയിൻ ചോക്ലേറ്റ് ഞാനൊരു 100 ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് 1 ടേബിൾ സ്പൂൺ ബോൺവിറ്റ, 2 ടേബിൾ സ്പൂൺ ചോക്ലേറ്റ് പൗഡറാണത്, കൊക്കോ ചോക്ലേറ്റ് പൗഡർ. പിന്നെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1.5 ടേബിൾ സ്പൂൺ വാനില ഐസ്ക്രീം, പിന്നെ വേണ്ടത് ഒരു സ്കൂപ്പ് 1.5 സ്കൂപ്പ് ചോക്ലേറ്റ് ഐസ്ക്രീമും വേണം. നമുക്ക് ആദ്യം ഗ്ലാസ്സിൽ ചോക്ലേറ്റ് സിറപ്പ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് വയ്ക്കാം. ഇത് നമുക്ക് അടിച്ചെടുക്കാം. മിക്സിയിലേക്ക് ചോക്ലേറ്റ് ഇട്ട് കൊടുക്കുക, വാനില ഐസ്ക്രീം, ചോക്ലേറ്റ് ഐസ്ക്രീം, പഞ്ചസാര, ചോക്ലേറ്റ് പൗഡർ എല്ലാം കൂടിയിട്ട് നമുക്ക് അടിച്ചെടുക്കാം. ഐസ് ക്യൂബ്സ് വേണ്ടവർക്ക് ഐസ് ക്യൂബ്സ് ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഈ പാല് കട്ടയായിട്ടാക്കി എടുത്തിരിക്കുന്നത് കുറച്ച്, അതുകൊണ്ട് ഞാൻ ഐസ് ക്യൂബ്സ് ഇടുന്നില്ല. കുറച്ച് പാലൊഴിച്ച് നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാം. ചോക്ലേറ്റ് നന്നായിട്ട് അടിഞ്ഞ് വരണം. അപ്പോൾ ഇച്ചിരി ഒന്ന് അടിക്കേണ്ടി വരും. കുറച്ച് പാലൊഴിച്ചിട്ട് അടിച്ചെടുക്കാം. നമുക്ക് രണ്ടാമത് ബാക്കി പാലും കൂടെ ഒഴിച്ച് ഒന്നുകൂടെ അടിച്ചെടുക്കാം. ഇങ്ങനെ ചോക്ലേറ്റ് ഷേക്ക് റെഡി ആയിട്ടുണ്ട്. കുറച്ച് ചോക്ലേറ്റ് സിറപ്പ് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. വാനില ഐസ്ക്രീം വേണമെങ്കിൽ കുറച്ച് വേണമെങ്കിൽ മുകളിൽ ഇട്ട് കൊടുക്കാം. ഞാനതൊന്നും ഇടുന്നില്ല, ചോക്ലേറ്റ് മാത്രം തന്നെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിള്ളേർക്ക് എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.